ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണാനും ടെസ്റ്റ് ചെയ്യാനും പോകുന്നത് വാർഫഡേൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു 10 ഇഞ്ച് ഡൗൺ ഫയറിംഗ് പോർട്ടഡ് സബ്വൂഫറാണ്. 150 വാട്ട്സിൽ അത്യാവശ്യം ഒരു മീഡിയം റൂമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സബ്വൂഫറാണിത്. നമുക്ക് ആ ബോക്സ് കാണുമ്പോൾ തന്നെ അറിയാം, MDF ബോക്സിൽ ഫ്രണ്ട് ഗ്ലാസ് ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സബ്വൂഫറിൻ്റെ അടിവശം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 4 കാലുകൾ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സബ്വൂഫറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം അതിൻ്റെ കോണ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കോർണേഴ്സ് നമുക്ക് കണ്ടോ, നല്ല തിക്ക് റബ്ബറാണ്. ഇനി നമുക്ക് സബ്വൂഫറിൻ്റെ ബാക്ക് പാനലിലുള്ള കണക്ഷൻസും കൺട്രോൾസും നോക്കാം. ഫസ്റ്റ് നമുക്കിവിടെ കാണാം ലൈൻ ലെവൽ, അതായത് ഇൻപുട്ടുണ്ട് ഔട്ട്പുട്ടുണ്ട്. ഇൻപുട്ട് എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട്, ആംപ്ലിഫയറിൽ നിന്നുള്ള സബ്വൂഫർ ഔട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്യേണ്ടത്. ലെഫ്റ്റ് റൈറ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇനി വേറെ ഒരു സബ്വൂഫറും കൂടെ കണക്ട് ചെയ്യണമെങ്കിൽ, ആംപ്ലിഫയറിൽ ഓപ്ഷൻ ഇല്ലെങ്കിൽ ഒന്നിലധികം കണക്ട് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഔട്ട് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സബ്വൂഫറും കൂടെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ 2 സബ്വൂഫർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തുള്ളതെന്ന് പറയുമ്പോൾ സ്പീക്കർ ലെവൽ ഇൻപുട്ട്സ്. ഇവിടെ കാണുന്ന പോലെ സ്പീക്കർ ലെവൽ ഇൻപുട്ട്സ്, അതായത് ചില ആംപ്ലിഫയറുകളിൽ നമുക്ക് സബ്വൂഫറിൻ്റെ ഔട്ട് ഉണ്ടാകത്തില്ല, ലൈൻ ഔട്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴയ മോഡലുകൾ ആംപ്ലിഫയറിൽ നിന്നൊക്കെ നമുക്ക് സ്പീക്കറിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ ഔട്ട് എടുത്തിട്ട് നമുക്ക്, അതായത് സ്പീക്കറിലോട്ട് കൊടുക്കുന്ന സെയിം കേബിൾ ആ ഒരു ഔട്ട് എടുത്ത് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. ലെഫ്റ്റ് റൈറ്റ് അത് കൊടുത്തു കഴിഞ്ഞാൽ സെയിം നമുക്ക് എങ്ങനെ ഈ ലൈനിൽ കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ സബ്വൂഫർ യൂസ് ചെയ്യാൻ പറ്റും. അടുത്തെന്ന് പറയുമ്പോൾ വോളിയം കൺട്രോളാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഫ്രീക്വൻസി ഹെഡ്സ്, 35 ഹെഡ്സ് ടു 85 ഹെഡ്സ് ആണ് ഈ ഒരു സബ്വൂഫറിൻ്റെ ഫ്രീക്വൻസി സപ്പോർട്ടാകുന്നത്. പല സബ്വൂഫറിലും പല ടൈപ്പിലുണ്ടാവും. അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് പറയാം. അതായത് ഇപ്പോൾ ഇത് 35 ടു 85 ആണുള്ളത്. നമ്മൾ നോർമലി ഞാനൊരു 80 ഹെഡ്സ് ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. 85 ഇപ്പം നമുക്ക് 85 ആണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് നമുക്കിവിടെ നിന്ന് ഫേസ് ബട്ടണാണ്. ഫേസ് 0 ഡിഗ്രി ഉണ്ട്, 0 ഡിഗ്രി, 180 ഡിഗ്രി. അതായത് നമ്മുടെ സബ്വൂഫറിൻ്റെ പേപ്പർ കോൺ ഏത് ഡയറക്ഷനിൽ മൂവ് ചെയ്യണമെന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. 0 ഡിഗ്രി ഉണ്ട്, 180 ഡിഗ്രി ഉണ്ട്. ഈ സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഓട്ടോ പവറിൻ്റെ ഒരു ബട്ടണാണ് കാണുന്നത്. മിക്ക സബ്വൂഫറിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൺ ചെയ്തിടുവാണെങ്കിൽ ആംപ്ലിഫയറിൽ നിന്ന് ഓഡിയോ സിഗ്നൽ കിട്ടിയാൽ മാത്രമേ സബ്വൂഫർ അത് സ്റ്റാൻഡ് ബൈ മോഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അല്ലാത്ത സമയത്തെല്ലാം അത് സ്റ്റാൻഡ് ബൈ മോഡിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ചിലരത് ഓഫ് ചെയ്തിടും, നമുക്കത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഒരു USB പവർ സപ്ലൈ വരുന്നുണ്ട്. 5 വോൾട്ട് പവർ സപ്ലൈ ആണ്, USB ആണ്. അപ്പോൾ അതായത് നമുക്കിത് വയർലെസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ, നമുക്ക് വയർലെസ് ഡിവൈസ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് USB പവർ എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ സബ്വൂഫർ വേണമെങ്കിൽ വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ താഴെ നമുക്ക് പവർ ഇൻപുട്ട് കാണാം, ഇലക്ട്രിക് പവറിൻ്റെ. പിന്നെ നമുക്കിവിടെ അതിൻ്റെ ഫ്യൂസ് ഉണ്ട്. പിന്നെ പവർ ബട്ടൺ. പിന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്, LED ഇൻഡിക്കേറ്റർ, റെഡ് കളർ. ഇതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലൊരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, അത് ബ്ലൂ കളറിലാണ് ഉള്ളത്. അത്രയൊക്കെയാണ് ബാക്ക് സൈഡിൽ ഉള്ളത്. പിന്നെ അത്യാവശ്യം നല്ലൊരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട് ആംപ്ലിഫയറിന്. അത് നമുക്കധികം ചൂടാകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അത്യാവശ്യം നല്ലൊരു ഹീറ്റ് സിങ്ക് ഉണ്ട്. ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.